ലോകത്തിലെ ഏറ്റവും വലിയ അഡ്വാൻസ്ഡും എയർ കണ്ടീഷനോടും കൂടിയിട്ടുള്ള ഫിഷ് മാർക്കറ്റ്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷ് മാർക്കറ്റ്, ലോകം കണ്ട് പഠിക്കേണ്ടതും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫിഷ് മാർക്കറ്റ്, ലോകത്തിന്റെ പല ഭാഗത്തുള്ള മത്സ്യങ്ങളും ഒരു കുടക്കിയിൽ കിട്ടുന്ന ഫിഷ് മാർക്കറ്റ്, നാടൻ മത്തി മുതൽ വമ്പൻ സ്രാവുകൾ വരെ കിട്ടുന്ന സ്ഥലം. ഇതൊരു മീൻ മാർക്കറ്റ് എന്ന് പറഞ്ഞു മാത്രം എഴുതി തള്ളേണ്ട, ലക്ഷക്കണക്കിന് വരുന്ന ദുബായ് ടൂറിസ്റ്റുകളുടെ സഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇത്. അതാണ് ഏതൊരു UAE പ്രവാസിക്കും അഭിമാനിക്കാവുന്ന ദുബായ് ഫിഷ് മാർക്കറ്റ്. 590 കൗണ്ടേഴ്സോളമാണ് ഇവിടെയുള്ളത്. അധിക ജോലിക്കാരും പാകിസ്ഥാൻ, ഇന്ത്യക്കാർ, അതിൽ നമ്മളെ നാട്ടുകാരും ഉൾപ്പെടുന്നു. ചെമ്മീൻ വിഭാഗങ്ങളായ ജംബോ പ്രോൺ, കിങ് പ്രോൺ, 34, ടൈഗർ പ്രോൺ, ലോബ്സ്റ്റർ, ക്രാബ്, ക്ലാംസ്, ഓയിസ്റ്റർ, മുസൽസ്, സ്കാലപ്സ്, അയില, മത്തി, ചൂരക്കോര, ഈല്, ട്രൗട്ട്, സ്നാപ്പർ, ഗ്രൂപ്പർ, കലമാരി, സീബാസ്, സീബ്രി, നോവേജിയൻ, സാൽമൺ, ട്യൂണ, പേര് കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള മത്സ്യങ്ങളുടെ ചാകര. മീൻ മാർക്കറ്റിലെ മീനുകളുടെ വാട അടിക്കാതിരിക്കാൻ സ്മെൽ പ്യൂരിഫിക്കേഷൻ സിസ്റ്റവും ഉണ്ട്. 24 മണിക്കൂറും പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കാനുള്ള കാരണം മീൻ വാങ്ങിക്കുന്നത് ഒരു സ്ഥലത്തും മീൻ കട്ട് ചെയ്യുന്നത് നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള പരിശീലന മികവുള്ള ജോലിക്കാരുമാണ്. ഹൈജീനും വേസ്റ്റ് മാനേജ്മെന്റ് എക്സലൻസിയും എടുത്തു പറയേണ്ടതാണ്. മീൻ മാർക്കറ്റിന് പുറമെ മീറ്റിനായി സെപ്പറേറ്റ് സെക്ഷൻ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനായി വേറൊരു സെക്ഷൻ, സുവെനിയേഴ്സ്, മണി എക്സ്ചേഞ്ച്, റീറ്റെയിലിനായിട്ട് മറ്റൊരു സെക്ഷൻ, കടലിലെ ഇളം കാറ്റുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള വാട്ടർ ഫ്രണ്ട് പ്രൊമനേഡ് ഏരിയയും, മലയാളികളുടെ സ്വന്തം യൂസുഫ് അലിക്കയുടെ ലുലു ഹൈപ്പർ മാർക്കറ്റും ഉണ്ട് ഇവിടെ. ദുബായിലുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും വരാനായിട്ട് ശ്രമിക്കുക. ദുബായ് ദേരയിലുള്ള വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ്.